BMW B47 എഞ്ചിനാണ് ഈ വണ്ടിക്ക് വരുന്നത്. ഈ വണ്ടി വരുന്ന സമയത്ത് എഞ്ചിനകത്ത് നല്ല സൗണ്ടായിരുന്നു. അതുപോലെ എഞ്ചിൻ്റെ ക്രാങ്കിന് കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ എഞ്ചിൻ റിമൂവ് ചെയ്ത് ഫുൾ റീസെറ്റ് ചെയ്ത് ഇപ്പോൾ വണ്ടിമേ ഫിറ്റ് ചെയ്ത് ഇപ്പോൾ സ്റ്റാർട്ടിങ് കണ്ടീഷനിലാണ് വണ്ടി. അപ്പോൾ ഇത്തരം മേജർ സർവീസോ മൈനർ സർവീസോ പ്രീമിയം വണ്ടീൻ്റെ ഇലക്ട്രിക്കൽ ആയിക്കോട്ടെ, മെക്കാനിക്കൽ ആയിക്കോട്ടെ, ഡെൻറ്റിങ് ആയിക്കോട്ടെ, പെയിൻറ്റിങ് ആയിക്കോട്ടെ, എല്ലാ വർക്കുകളും നമ്മൾ ഉഷാറാക്കി ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്തരം വണ്ടികളുടെ A to Z നമ്മൾ ചെയ്യുന്നതാണ് വർക്ക്.